ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് ഹുണ്ടായി സാൻട്രോ ആണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു വല്ലാത്തൊരു ഒച്ച കേൾക്കാനായിട്ട് സാധിക്കും. റേസ് ചെയ്യുമ്പോഴും ആ ഒരു ഒച്ച കേൾക്കുന്നുണ്ട്, ഒരു ക്രക്രാന്നുള്ളൊരു വല്ലാത്തൊരു ലൗഡ് നോയ്സാണ് വരുന്നത്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഓൾറെഡി ഇതിൻ്റെ ഹെഡ്ലൈറ്റ് അഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ സൗണ്ട് കേൾക്കുന്നത് ഈ ഭാഗത്തു നിന്നാണ് സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ. നമ്മൾ ആ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നല്ലൊരു നോയ്സ്, ഒരു കറകറാന്ന് വന്നൊരു സൗണ്ട്. അതുപോലെ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് നല്ലൊരു സൗണ്ട്. ഒന്നുകൂടെ റേസ് ചെയ്ത് ചെറുതായിട്ട്. സൗണ്ട് എന്നുള്ളൊരു സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. നല്ല രീതിയിലുള്ള സൗണ്ടാണ്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ള സൗണ്ട് വരുന്നതുകൊണ്ട് ഒന്ന് ഓഫീസ് സ്റ്റാർട്ട് ചെയ്തേ. ഓഫീസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ള സൗണ്ടാണ് വരുന്നത്. അപ്പോൾ ഈ സൗണ്ട് വരാനുള്ള കാരണം ഒന്നുകിൽ പവർ സ്റ്റിയറിങ്ങിൻ്റെ ബെയറിങ് പോയതാവാം, ഇല്ലെന്നുണ്ടെങ്കിൽ വാട്ടർ പമ്പ് പോയതാവാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ആദ്യം ഇതിൻ്റെ പവർ സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റ് അഴിച്ചു വിട്ടിട്ട് സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന് നോക്കാം. ഒന്ന് ഓഫീസ് സ്റ്റാർട്ട് ചെയ്തേ. നല്ല രീതിയിലുള്ള ഒന്ന് റേസ് ചെയ്തേ. നല്ല രീതിയിലുള്ള സൗണ്ടാണ് കേൾക്കുന്നത്. ഓഫ് ചെയ്തോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ പുറത്തുള്ള ബെൽറ്റ് ആൾട്ടർനേറ്റർ, ഇതിൻ്റെ പുറത്ത് വരുന്ന ബെൽറ്റ് പവർ സ്റ്റിയറിങ്, അതുപോലെ തന്നെ AC കംപ്രസറാണ് വരുന്നത്. അതുപോലെ രണ്ടാമത്തെ ബെൽറ്റ് വരുന്നതാണ് ആൾട്ടർനേറ്റർ ബെൽറ്റ് വിത്ത് വാട്ടർ പമ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ പുറത്തെ ബെൽറ്റ്, അതായത് പവർ സ്റ്റിയറിങ്ങിൻ്റെയും AC-യുടെയും കൂടെ വരുന്ന ബെൽറ്റ് നമുക്ക് അഴിച്ചുവിടാം. അത് അഴിച്ചുവിടാനായിട്ട് ഇവിടെ ഒരു 12-ൻ്റെ ബോൾട്ട് വരുന്നുണ്ട് ഇതിൻ്റെ ഇടയ്ക്കായിട്ട്. അതുപോലെ തന്നെ ഇവിടെ വരുന്ന 12-ൻ്റെ ബോൾട്ടും ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പവർ സ്റ്റിയറിംഗ് അങ്ങോട്ട് മാറ്റിയിട്ട് ഈ ബെൽറ്റ് നമുക്ക് ഈസി ആയിട്ട് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ പവർ സ്റ്റിയറിംഗ് ബെൽറ്റ് അഴിച്ചെടുക്കാം. സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റ് അഴിച്ചു വിട്ടിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം സൗണ്ട് കേൾക്കുന്നുണ്ടോ ഇല്ലയോ. പവർ സ്റ്റിയറിംഗ് വിത്ത് AC-യുടെ ബെൽറ്റ് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത്. ഇപ്പോൾ ഓൾറെഡി ഇതിൻ്റെ ഓൾട്ടർനേറ്ററിൻ്റെയും വാട്ടർ പമ്പിൻ്റെയും ബെൽറ്റ് അതിൽ തന്നെ നിൽപ്പുണ്ട്. നമ്മൾ ഇത് മാത്രമേ അഴിച്ചിട്ടുള്ളൂ. പവർ സ്റ്റിയറിങ്ങിൻ്റെ അതുപോലെ തന്നെ AC-യുടെ മാത്രമേ അഴിച്ചിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ സൗണ്ട് കേൾക്കുന്നില്ല. ഒന്നുകൂടെ ഓഫീസ് സ്റ്റാർട്ട് ചെയ്തേ. ഒന്നുകൂടെ ഓഫീസ് സ്റ്റാർട്ട് ചെയ്തേ. ഒന്ന് റേസ് ചെയ്തേ. നല്ലോണം റേസ് ചെയ്തേ. ഓക്കെ. അപ്പോൾ ഇപ്പോൾ സൗണ്ട് നമ്മൾ കേൾക്കുന്നില്ല. വണ്ടി ഓഫ് ചെയ്തു. നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആ ഒരു ക്രക്രാന്നുള്ളൊരു സൗണ്ട്, ഒരു ബെയറിംഗ് സൗണ്ട് ഇപ്പോൾ കേൾക്കുന്നില്ല. മീൻസ് നമ്മളിപ്പോൾ പവർ സ്റ്റിയറിങ്ങിൻ്റെ AC-യുടെ ബെൽറ്റ് മാത്രമേ അഴിച്ചു വിട്ടിട്ടുള്ളൂ. ഓൾട്ടർനേറ്ററിൻ്റെ വാട്ടർ പമ്പിൻ്റെ ബെൽറ്റ് അവിടെ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ കംപ്ലയിൻ്റ് അല്ല, വാട്ടർ പമ്പിൻ്റെ കംപ്ലയിൻ്റ് അല്ല, അല്ലെന്നുണ്ടെങ്കിൽ ആൾട്ടർനേറ്റർ ബെയറിങ്ങിൻ്റെയോ കംപ്ലയിൻ്റ് അല്ല. ഇതിൻ്റെയാണ് കംപ്ലയിൻറ്റ് വന്നേക്കുന്നത്. മീൻസ് താഴെ നമ്മൾ AC കംപ്രസർ കറക്കി നോക്കുന്ന സമയത്ത് അവിടെ മൂളിച്ചോ കാര്യങ്ങളോ ഒന്നും കേൾക്കുന്നില്ല. കംപ്രസർ കറക്കി നോക്കുന്ന സമയത്ത് മൂളിച്ചയും കാര്യങ്ങളൊന്നും കേൾക്കുന്നില്ല. പക്ഷേ ഇത് കറക്കുമ്പോൾ ഒരു ഒരച്ചിൽ സൗണ്ട് നമുക്ക് ഈ പുള്ളിയിൽ നിന്ന് തന്നെ ഈ പുള്ളി നമ്മൾ കറക്കുന്ന സമയത്ത് ഒരു പ്ലേയും ഉണ്ട്. അത് കൂടാതെ തന്നെ ഒരു ക്രാ എന്നുള്ളൊരു സൗണ്ട് നമുക്ക് കൈകൊണ്ട് ഇത്രയും സ്പീഡിൽ ഇവിടെ വെച്ച് കറക്കാനൊക്കത്തുള്ളൂ. നമുക്ക് പവർ സ്റ്റിയറിങ്ങിൻ്റെ പമ്പ് വെളിയിൽ അഴിച്ചു വെച്ചിട്ട് നല്ലതുപോലെ കറക്കി നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത് കറക്കുമ്പോൾ തന്നെ ഒരു ക്രക്രാ എന്നുള്ളൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്.
അത് കൂടാതെ തന്നെ ഇതിന് നല്ല പ്ലേയും ഉണ്ട്. നമ്മൾ പെതുക്കെ ഇങ്ങനെ കറക്കുന്ന സമയത്തുള്ള ഒരു ഉരച്ചിൽ ഫീല് നമ്മുടെ കയ്യിലത് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ പവർ സ്റ്റിയറിങ്ങിൻ്റെ പമ്പ് അഴിച്ചെടുക്കണം. അപ്പോൾ പവർ സ്റ്റിയറിങ്ങിൻ്റെ പമ്പ് അഴിച്ചെടുക്കാനായിട്ട് ഇവിടെ ഇതിനുള്ളിലായിട്ട് ഒരു ബോൾട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ഒരു 12-ൻ്റെ ബോൾട്ട് വരുന്നുണ്ട്. ബാക്കിയുള്ള പൈപ്പിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ അഴിച്ചെടുത്തിട്ട് നമുക്ക് പവർ സ്റ്റിയറിങ്ങിൻ്റെ പമ്പ് ഊരി വെളിയിലെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പവർ സ്റ്റിയറിങ്ങിൻ്റെ പമ്പ് അഴിച്ച് വെളിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കറക്കി നോക്കാം. നമുക്ക് കറക്കുമ്പോൾ തന്നെ ആ ഒരു സൗണ്ട് നമുക്ക് ഈ ഒരു കറക്കത്തിൽ തന്നെ നല്ല രീതിയിലുള്ള സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ബെയറിംഗ് തന്നെയാണ് കംപ്ലയിൻറ്റ്. അപ്പോൾ ഇത് പീസാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കറക്കുമ്പോൾ നമുക്കൊരു സൗണ്ട് കേൾക്കാനായിട്ട് സാധിക്കും. അതേസമയം ഇങ്ങനെ വെച്ച് കറക്കാമെങ്കിൽ ഈ സൗണ്ട് ഇതുവഴി ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഈ തകിടിലോട്ട് വരുമ്പോൾ നല്ല രീതിയിലുള്ള സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യും. കണ്ടോ, നല്ല രീതിയിൽ ഇപ്പോൾ സൗണ്ട് നമ്മൾ കറക്കുമ്പോൾ കേൾക്കുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബെയറിംഗ് ആണ്. അത് നമ്മൾ പെതുക്കെ കറക്കി നോക്കുമ്പോൾ ഒരു ഒട്ടക്ക് രീതിയിൽ തിരിയുന്നതായിട്ട് നമുക്ക് ഒരു ചെറിയ വെട്ടി തിരിയുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. മീൻസ് ഇതിൻ്റെ ബെയറിംഗ് ഇതിനകത്ത് സ്റ്റക്കായിട്ടിരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. മീൻസ് ബെയറിംഗ് നല്ല രീതിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിത് പീസാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഈ പുള്ളിയുടെ ബോൾട്ട് അഴിക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ചുറ്റു ബോൾട്ടുകൾ അഴിക്കുക. ഇത് പവർ സ്റ്റിയറിങ്ങിൻ്റെ പമ്പ് നമുക്ക് പീസാക്കി ആയിട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആദ്യം നമുക്കിതിൻ്റെ പുള്ളി ബോൾട്ട് അഴിക്കാം. ഇതിൻ്റെ മെയിൻ പുള്ളിയുടെ നട്ട് ലൂസ് ചെയ്തിട്ടുണ്ട്. ഒരു വാഷർ വിത്ത് നട്ടാണ് വരുന്നത്. ജസ്റ്റ് പുള്ളി മുകളിലോട്ട് എടുത്തു കഴിഞ്ഞാൽ ഈ പുള്ളി നമുക്ക് ഊരിയെടുക്കാം. ഇതിനുള്ളിലാണ് ബെയറിങ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഓൾറെഡി ഈ ഭാഗം നമ്മൾ ലൂസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. മാർക്ക് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഒരേ പൊസിഷനിൽ ഇത് വരുള്ളൂ. കാരണം ഈ ഒരു പാസേജ് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. ഇതുപോലെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത് 12-ൻ്റെ ബോൾട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ചുറ്റു ബോൾട്ടുകളെല്ലാം നമുക്ക് അഴിച്ചെടുക്കാം. നമ്മളിപ്പോൾ ഇതിൻ്റെ ഈ ചുറ്റു ബോൾട്ട് 4 അഴിച്ചെടുത്തിട്ടുണ്ട്. ഈ നീളത്തിലുള്ള 12-ൻ്റെ ബോൾട്ടായിരിക്കും വരുന്നത്. അതിനുശേഷം ജസ്റ്റ് ഇവിടെ ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. ഊരിയെടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഒരു പാക്കിങ് വരുന്നുണ്ട്. ഓക്കെ, അതിന് കഴിഞ്ഞ് വരുന്നതാണ് ഈ ഒരു സ്ലീവ് വരുന്നത്. കാരണം ഈ റോട്ടറിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ സ്ലീവ് വന്ന് കിടക്കുന്നത്. ഇതിങ്ങനെ ഊരിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിങ്ങനെയാണ് വന്ന് കിടക്കുന്നത്. അതായത് ഇവിടെ ഒരു മാർക്കുണ്ട്, YS എന്ന് എഴുതിയ മാർക്ക് പുറത്തെ സൈഡിലായിട്ടായിരിക്കും വന്ന് കിടക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഫിംഗർ എല്ലാം ഊരിയെടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മളതിൻ്റെ ഫിംഗറെല്ലാം എടുത്തെടുത്തു. അതുപോലെ ഈ മില്ലിങ് വരുന്ന ഭാഗത്തിന് പ്രത്യേകിച്ച് പൊസിഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതെങ്ങനെ വേണമെങ്കിലും ഇടാം. ഈ ഫിംഗർ ഇതിനുള്ളിലായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ താഴെ വരുന്ന പീസാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മുകളിലും താഴെയും സെപ്പറേറ്റ് പീസാണ് വരുന്നത്. ഇതിങ്ങനെയായിരിക്കും ഇതിനകത്ത് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വെട്ട് വന്നേക്കുന്നത് ഈ ഒരു ആംഗിളിലായിരിക്കും കയറി കിടക്കുന്നത്. അതായത് ഈ ഒരു പൊസിഷനിലായിരിക്കും ഇത് വന്ന് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഇതിൻ്റെ ബെയറിങ് നമുക്ക് ഊരാനായിട്ട് ഇതിൻ്റെ ജസ്റ്റ് ബാക്കിലോട്ട് തള്ളിയിട്ടാണ് ഇതിൻ്റെ ബെയറിങ് നമുക്ക് പുറത്തോട്ട് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ 2 ക്ലിപ്പും ഊരിയെടുക്കേണ്ടതാണ്. ജസ്റ്റ് മൈനസ് കൊണ്ടൊന്ന് തെക്കി കഴിഞ്ഞാൽ ഈ ക്ലിപ്പ് നമുക്ക് പ്രസ് ചെയ്തിട്ട് വലിച്ചു കഴിഞ്ഞാൽ ഈ ക്ലിപ്പ് നമുക്ക് സിമ്പിളായിട്ട് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. ഈ ക്ലിപ്പ് നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇവിടുന്ന് ജസ്റ്റ് ഇതിനെ താഴോട്ട് തട്ടുക. താഴോട്ട് തട്ടുമ്പോൾ അതുപോലെ തന്നെ ഒരു പ്രത്യേകം കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഒരു വാഷർ വരുന്നുണ്ട്. അത് ഡാമേജ് ആവാതെ നോക്കേണ്ടതാണ്. ഈ വരുന്ന ഒരു വാഷർ ജസ്റ്റ് വേണമെങ്കിൽ ഊരിയെടുക്കുക. കാരണം നമ്മൾ തട്ടുന്ന സമയത്ത് ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഊരി എടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ അത് ഡാമേജ് ആയി കഴിഞ്ഞാൽ പിന്നെ പ്രഷറിന് വേരിയേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇനിയും ജസ്റ്റ് നമുക്ക് ഇവിടെ നിന്ന് താഴോട്ട് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഭാഗത്തു നിന്ന് നമുക്ക് ബെയറിങ്ങും അതിൻ്റെ ഷാഫ്റ്റുമായിട്ട് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മൾ കറക്കുമ്പോൾ തന്നെ നല്ല സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ജസ്റ്റ് ഡാമേജ് ആവാണ്ട് ജസ്റ്റ് തട്ടി ഊരിയെടുക്കുക.
ഇവിടുന്നുകൊണ്ട് തട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഭാഗത്തുനിന്ന് ഇത് ഊരി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ മെയിൻ സീല് വരുന്നത്. കാരണം സീലിന് ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ സീലോ കാര്യങ്ങളോ ഒന്നും നമുക്ക് മാറേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ ഈ സൗണ്ട് കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നല്ല മൂളിച്ചയാണ് ഈ ബെയറിങ്ങിന് ഉള്ളത്. അത് ഈ ഓട്ടക്ക് നമുക്ക് നോക്കിയാൽ മനസ്സിലാണ്ട് ഇത് ഓട്ടക്കിയാണ് തിരിയുന്നത്. അതാണ് നമ്മൾ ഷാഫ്റ്റ് തിരിക്കുമ്പോൾ ആ ഒരു ഓട്ടക്ക്, ഈ ഒരു ഓട്ടക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ബെയറിങ് നമുക്ക് പുറത്തുനിന്ന് ആ ഷാഫ്റ്റ് പുള്ളി ഉൾപ്പെടെ നമ്മൾ തിരിക്കുമ്പോൾ ഈ ഒരു ഓട്ടക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നത് നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. ഈ ഒരു വെട്ടി ഉള്ള ഒരു പിടുത്തം ഇത് കറക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം. നല്ല രീതിയിലുള്ള സൗണ്ടാണ് ഈ ബെയറിങ്ങിന് ഉള്ളത്. അപ്പോൾ ഈ ബെയറിങ് നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. ഈ ബെയറിങ് മാറ്റാനായിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടാണ്, അതായത് ജസ്റ്റ് ഈ നട്ട് ഇതിൽ കൊള്ളിച്ച് വെക്കുക. കൊള്ളിച്ച് വെച്ചതിന് ശേഷം ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടുന്ന് ലോങ് ഉള്ള ഒരു ബോക്സ് കൊണ്ട് നമുക്ക് ഈ ഭാഗത്തായിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഈ ബെയറിങ് പുറത്തോട്ട് ഊരി വരുന്നതായിരിക്കും. ഓക്കെ, ഇതിൻ്റെ ബെയറിങ്ങിൻ്റെ നമ്പർ വരുന്നത് 6203 ആണ്. ഇതിൻ്റെ ബെയറിങ് നമ്പർ വരുന്നത് 6203 നമുക്ക് കാണാനായിട്ട് സാധിക്കും. 6203 ആണ് ഇതിൻ്റെ ബെയറിംഗ് നമ്പർ വരുന്നത്. ഈ ഭാഗത്തും രണ്ട് സൈഡിലും ഇത് മെൻഷൻ ചെയ്തിട്ടുണ്ട് 6203. അതാണ് ഇതിൻ്റെ ബെയറിംഗ് നമ്പർ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ബെയറിംഗ് ഊരിയെടുക്കാം. ബെയറിംഗ് ഊരിയെടുക്കാനായിട്ട് ജസ്റ്റ് ഒരു തടിക്കഷ്ണത്തിൽ വെക്കുക. കാരണം ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടി ഒരു തടിക്കഷ്ണത്തിൽ വെക്കുക. വെച്ചതിന് ശേഷം ഇത് ഇവിടെ ഒരു ലോങ്ങിലുള്ള ബോക്സ് വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തട്ടിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട് തന്നെ ഇത് ഊരി വരുന്നതായിരിക്കും. നമ്മളിപ്പോൾ ബെയറിങ് തട്ടി ഊരി എടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പഴയ ബെയറിങ്. ഈ ബെയറിങ് നമ്മൾ തിരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഉടക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു ടക്ക് ടക്ക് എന്നുള്ളൊരു സൗണ്ട്, ഉടക്കിയാണ് ഈ ബെയറിങ് തിരിയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ബെയറിങ്ങിൻ്റെ ആ ഉടക്ക് നമ്മൾ കണ്ടതാണ്. നല്ല രീതിയിലുള്ള ഉടക്കാണ്. അപ്പോൾ ഇനിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് എടുക്കേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ പുതിയ ബെയറിങ് ഇതിൽ കയറ്റേണ്ടതായിട്ടുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ ഇതിൻ്റെ പുതിയ ബെയറിങ് ഇതിൽ കയറ്റിയിട്ടുണ്ട്. നമ്മൾ കറക്കി കഴിഞ്ഞാൽ ഒരു ഉടക്കവും ഇല്ല, കണ്ടാലും മനസ്സിലാവും. 6203 ആണ്. നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും 6203. ഓക്കെ, പഴയ ബെയറിങ് ഇതാണ്. ഇത് കണ്ടാൽ മനസ്സിലാവും. ആ ഉടക്കിൻ്റെ ആ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി നമുക്കിത് അസംബിൾ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മളെല്ലാം ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പാർട്സും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിനുള്ളിലായിട്ട് കയറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഇതിങ്ങനെ തള്ളി കയറ്റുക. ജസ്റ്റ് ഈ ഒരു ബെയറിങ് തന്നെ മുകളിൽ വെച്ചിട്ട് ഒരു ബോക്സ് വെച്ചിട്ട് തള്ളിക്കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അകത്ത് കയറും. അപ്പോൾ ഇത് ബെയറിങ് ഇതിന് ഉള്ളിലായിട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. ഈ ഗ്രൂ നമുക്ക് ലോക്കിൻ്റെ ആ ഗ്രൂ നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഇത്രയും പൊസിഷൻ ഇവിടെയും വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ലോക്കാണ് സെറ്റ് ചെയ്യേണ്ടത്. ലോക്ക് സെറ്റ് ചെയ്യാനായിട്ട് ജസ്റ്റ് കൈകൊണ്ട് തന്നെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്ക് സിമ്പിളായിട്ട് നമുക്ക് ഇടാനായിട്ട് സാധിക്കും. അപ്പോൾ ലോക്ക് വീഴുമ്പോൾ കറക്റ്റായിട്ട് ഈ ഗ്രൂവിൽ ലോക്ക് വീണിട്ടുണ്ടോ എന്ന് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ജസ്റ്റ് ഈ പുള്ളി ഒന്ന് കയറ്റി വെക്കാം. കയറ്റി വെച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഫിറ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ജസ്റ്റ് ഈ ഓറിങ്ങാണ് ഇടേണ്ടത്. ഓറിങ് ഇട്ടതിന് ശേഷം ഇതിനുള്ളിലായിട്ട് കയറ്റി വെക്കുക. കയറ്റി വെക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു ഇതിൻ്റെ ആ ഒരു വെട്ട് ഇതുമായിട്ട് മാച്ചിങ് ചെയ്യുന്ന രീതിയിലായിരിക്കണം വെക്കേണ്ടത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റഡി പിൻ ഇതിൽ കയറ്റാനായിട്ട് സാധിക്കില്ല. ഇനി നമുക്ക് ഇതാണ് ഇടേണ്ടത്. ഇതെങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇടാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഇതിൻ്റെ പിന്നെ കയറ്റി വെക്കുക. ഈ പിന്നെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇടാം. നേരത്തെ കിടന്ന പൊസിഷൻ അല്ല, തിരിച്ചായാലും മറിച്ചായാലും നമുക്ക് ഇടാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഇത് ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതിനുള്ളിൽ വരുന്ന ആ ഒരു വെട്ട് കറക്റ്റായിട്ട് തന്നെ ഇതിനുള്ളിൽ ഒരു കറക്റ്റ് മാച്ച് ചെയ്യുന്ന രീതിയിൽ കൊണ്ടുവെക്കുക. ഇനി നമുക്ക് ഇടേണ്ടത് ഇതാണ്. ഇത് ഇടാനായിട്ട് ഈ എഴുതിയേക്കുന്നതാണ് ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ വരേണ്ടത്. ഇത് ഓപ്പോസിറ്റ് ഇടാനായിട്ട് പാടില്ല. ഇതും ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ഒരു വെട്ടിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഇടുക. ഇനി നമുക്ക് ഈ പാക്കിംഗ് ആണ് ഇടേണ്ടത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ശകലം ഇതിനുള്ളിലായിട്ട് ബോണ്ട് രണ്ട് സൈഡിലും ഒത്തിരി അളിച്ചു വാരി തേക്കാതെ നൈസായിട്ട് ഇടുക. നമ്മളിപ്പോൾ ഇതിൽ ബോണ്ട് ഇട്ടിട്ടുണ്ട്. രണ്ട് സൈഡിലും ബോണ്ട് ചെറുതായിട്ട് ഇടാവും, ഒത്തിരി അളിച്ചു വാരി ഇട്ട്, കാരണം ഇതിനുള്ളിലോട്ട് ബോണ്ട് പോകാൻ പാടില്ല. ബോണ്ട് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രഷറിൻ്റെ വേരിയേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി നമുക്ക് ഇടേണ്ടത് ഈ ഹോള് നമ്മൾ കറക്റ്റ് ചെയ്തു, താഴെ ഹോള് നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇനി ഈ രണ്ട് പിന്നാണ് ഇതിനുള്ളിലായിട്ട് കയറി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പൊസിഷൻ ഈ ഭാഗം വരുന്നത് ഇവിടെയായിട്ടായിരിക്കും അറ്റാച്ച് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കയറ്റി വെക്കുക. ഈ ഒരു ഹോള് കറക്റ്റായിട്ട് നോക്കുക. ഫിറ്റ് ചെയ്യുക, ബോൾട്ട് ടൈറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് ബോൾട്ട് ഫുൾ ടൈറ്റ് ചെയ്യാം. നമ്മളിപ്പോൾ ഈ ഭാഗങ്ങൾ ഫുൾ ടൈറ്റ് ചെയ്തു. അതുപോലെ തന്നെ ഇതിൻ്റെ പുള്ളിയും വിത്ത് ഒരു സ്പ്രിംഗ് വാഷറും നട്ട് നമ്മൾ ഫുൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് വണ്ടിയിൽ ഫിറ്റ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് കറക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും നല്ല ഒരു സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പോൾ എന്തായാലും നമുക്കിത് വണ്ടിയിൽ ഫിറ്റ് ചെയ്തിട്ട് ബെൽറ്റ് വിട്ടിട്ട് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. ഓയിലായ ഭാഗത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പവർ സ്റ്റിയറിംഗ് ഓയിൽ നമ്മൾ ഫുള്ള് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് എയറും കാര്യങ്ങളൊക്കെ എടുത്താണ്. അപ്പോൾ പവർ സ്റ്റിയറിംഗ് ഓയിൽ നമ്മൾ പമ്പ് അഴിച്ച സ്ഥിതിക്ക് പമ്പ് അഴിച്ചേക്കുന്നതുകൊണ്ട് പവർ സ്റ്റിയറിംഗ് ഓയിൽ ഫുള്ള് ഫില്ല് ചെയ്തിട്ട് ലെഫ്റ്റ് റൈറ്റ് സ്റ്റിയറിംഗ് കുറേ നേരം ഒരു 5-6 ടേൺ ഓടിക്കുന്ന സമയത്ത് ഒരു ഇത്തിരി ഗ്രാം സൗണ്ട് കേൾക്കും, കാരണം അത് എയറിൻ്റെയാണ്. അത് കഴിയുമ്പോഴത്തേക്ക് ഫുള്ള് ഫില്ലായി കഴിയുമ്പോഴത്തേക്ക് സൗണ്ടും കാര്യങ്ങളൊന്നും കേൾക്കില്ല. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സൗണ്ട്, നേരത്തെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സൗണ്ട് കേൾക്കുന്നതുകൊണ്ട് നമുക്കിപ്പോൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്താൽ വേണ്ടി. പരുക്കിന്നൊരു ഒച്ച കേട്ടത് ആ ഒരു വെള്ളം ബെൽറ്റിൽ വീണ ഒരു സൗണ്ടാണ്. നമ്മൾ നേരത്തെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ള എന്നുള്ള സൗണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഓഫ് സ്റ്റാർട്ട് ചെയ്തേ. ഇപ്പോൾ നമ്മൾ ഒന്നുകൂടെ ഓഫ് സ്റ്റാർട്ട് ചെയ്തേ. ഇപ്പോൾ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും കേൾക്കുന്നില്ല. അപ്പോൾ നമ്മൾ ആദ്യം അതിൻ്റെ ഈ ഒരു സ്റ്റാർട്ടിങ്ങിലുള്ള ഒരു സൗണ്ട് വന്നപ്പോൾ നമ്മൾ ആദ്യം പവർ സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റ് അഴിച്ചു വിട്ട് നോക്കിയപ്പോൾ സൗണ്ട് ഇല്ല. മീൻസ് പവർ സ്റ്റിയറിങ്ങിൻ്റെ പമ്പിൻ്റെ ബെയറിങ്ങിൻ്റെ മൂളിച്ചയായിരുന്നു ആ കേട്ടത്. ഇപ്പോൾ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പോൾ ഇതായിരുന്നു അതിൻ്റെ ബെയറിങ്. നമ്മളിപ്പോൾ മാറിയ ബെയറിങ്ങാണിത്. ഇത് പഴയ ബെയറിങ്ങാണ്. ഇതിൻ്റെ ഉടക്ക് കൊണ്ടാണ് ആ സൗണ്ട് കേൾക്കാനുള്ള മെയിനായിട്ടുള്ള കാരണം. അപ്പോൾ ഓഫ് ചെയ്തോ. അപ്പോൾ ഹുണ്ടായി സാൻട്രോയുടെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉള്ള സൗണ്ടിനെ കുറിച്ചാണ്. സാധാരണ കേസിൽ നമ്മൾ സ്റ്റിയറിംഗ് ഫുൾ ഒടിക്കുമ്പോൾ ബെയറിംഗ് ചെറുതായിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിയറിംഗ് ഫുൾ ഒടിക്കുമ്പോൾ നല്ല രീതിയിൽ കിരകിരാന്നുള്ള സൗണ്ടാണ് കേൾക്കുന്നത്. പക്ഷേ ഇതിനെ സംബന്ധിച്ചോളം സ്റ്റാർട്ടിങ്ങിൽ തന്നെ നല്ല രീതിയിലുള്ള സൗണ്ടായിരുന്നു കേട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ വാട്ടർ പമ്പിൻ്റെ ബെയറിംഗ് പോയാലോ അല്ലെങ്കിൽ പമ്പിൻ്റെ ബെയറിംഗ് പോയാലോ സ്റ്റിയറിംഗ് പമ്പിൻ്റെ ബെയറിംഗ് പോയി കഴിഞ്ഞാലോ ഈ ഒരു സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. ഈ കേസിൽ പമ്പിൻ്റെ പവർ സ്റ്റിയറിംഗ് പമ്പിൻ്റെ ബെയറിംഗ് പോയിട്ട് സൗണ്ട് കേട്ടതാണ്. അപ്പോൾ ഹുണ്ടായി സാൻട്രോയുടെ സ്റ്റിയറിങ്ങിൻ്റെ സൗണ്ടിനെ കുറിച്ച്, അതുപോലെ തന്നെ നമ്മൾ സ്റ്റിയറിംഗ് സൗണ്ട് അല്ല, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കേൾക്കുന്ന സൗണ്ടിനെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. അത് പമ്പിൻ്റെ ബെയറിങ്ങിൻ്റെ സൗണ്ടായിരുന്നു. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.